ഹായ് ഹലോ നമസ്കാരം മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കൂട്ട് റെസിപ്പിയാണ് കൂട്ട് എന്ന് പറയുമ്പോൾ എപ്പോഴും പരിപ്പ് കിട്ടിട്ടല്ലേ പ്രതീക്ഷിക്കുക ഇത് മോർക്കൂട്ടാണ് മോർക്കൂട്ട് പല വെജിറ്റബിൾസിൽ വെച്ച് ചെയ്യും ഏറ്റവും ടോപ്പ് ആയിട്ട് നിൽക്കുന്ന വെജിറ്റബിൾ രണ്ടെണ്ണമാണ് ഒന്ന് നമ്മുടെ ഉണ്ണിത്തണ്ട് അല്ലെങ്കിൽ വാഴപ്പിണ്ടി എന്ന് പറയുന്നതും പിന്നെ ഉള്ളത് വന്നിട്ട് പച്ചത്തക്കാളിയും ഇത് രണ്ടിലും നിങ്ങൾക്ക് സൂപ്പർ ആയിരിക്കും കൂട്ടുണ്ടാക്കുക ഇനി നിങ്ങൾക്ക് പച്ചത്തക്കാളി ഇല്ല എന്നുണ്ടെങ്കിൽ നോർമൽ തക്കാളിയിലും ഞാൻ ചെയ്തിട്ടുണ്ട് നന്നായിട്ടുണ്ടാവും ഒരു കുഴപ്പവും ഉണ്ടാവില്ല പക്ഷെ ഒത്തൻറ്റിക് ആയിട്ട് പച്ചത്തക്കാളിയിലാണ് ചെയ്യുക ആ ഒത്തൻറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത് ഇനിയിപ്പോൾ പച്ചത്തക്കാളി ഇല്ല പഴുത്ത തക്കാളിയും ഇല്ല അതല്ലാതെ ഉണ്ണിത്തണ്ട് ഉണ്ട് അല്ലെങ്കിൽ വാഴപ്പിണ്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ സൂപ്പർ ആയിരിക്കും ഓക്കെ അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മോർക്കൂട്ടാണ് പച്ചത്തക്കാളി മോർക്കൂട്ട് അപ്പോൾ പച്ചത്തക്കാളി മോർക്കൂട്ട് എന്ന് പറയുന്ന വിഭവത്തിന് വേണ്ട സാധനങ്ങൾ പച്ചത്തക്കാളി ഇതൊക്കെ എല്ലാ നാട്ടും പുറത്തും ഉള്ളത് തന്നെയാണ് ഇനി ഈ പച്ചത്തക്കാളി നമുക്ക് ഇതുപോലെ ചെറുത് ചെറുതായിട്ട് മുറിക്കാം കേട്ടോളൂ ഇതുപോലെ ചെറുതാക്കിയിട്ട് നിങ്ങൾ മുറിച്ചോളൂ അല്ല നിങ്ങൾക്ക് കഷ്ണങ്ങൾ വലുതായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടിന് എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി കിടക്കണം അതുകൊണ്ടാണ് ചെറുതാക്കണത് ഓക്കെ ചെറുത് ചെറുതാക്കിയിട്ട് എല്ലാം മുറിക്കുക എല്ലാം ഒരു ചീഞ്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട് എരിവിന് ഒരു നാല് പച്ചമുളക് നടുവേ കീറിയിട്ട് ഇടുക കേട്ടോ ഇതുപോലെ നാല് പച്ചമുളക് ഇട്ടു ഗ്യാസ് കത്തിച്ചിട്ടില്ല നമുക്ക് പേരിന് കുറച്ച് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി പിന്നെ വേണ്ടത് ഉപ്പാണ് ഇപ്പൊ തൽക്കാലം കറിക്ക് വേണ്ട ഉപ്പിട്ടിട്ടുണ്ട് ഇനി കുറച്ച് ലേശം വെള്ളം ഒഴിച്ചിട്ട് തക്കാളി മുങ്ങി കിടക്കണ പോലെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസ് കത്തിക്കാം ഓക്കെ ഇനി തക്കാളി എന്താ പറയുക വെന്തൊടയാൻ പാടില്ല കൂട്ടിന് കടിക്കാൻ കിട്ടണം എപ്പോഴും കൂട്ടിലുള്ള ഏത് പച്ചക്കറിയാണെങ്കിലും കടിക്കാൻ കിട്ടണം പ്രത്യേകിച്ചിട്ട് ഇത് മോർക്കൂട്ടാണ് മോർക്കൂട്ടിന് കഷ്ണങ്ങൾ എന്തായാലും കടിക്കാൻ കിട്ടണം അപ്പോൾ ഒരു ഹാഫ് വേവ് ആവണ സമയത്ത് നമുക്ക് അരപ്പൊഴിക്കാം അപ്പം ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അരപ്പുണ്ടാക്കാം അപ്പൊ അരപ്പിന് നമുക്ക് രണ്ട് വറ്റൽ മുളക് തേങ്ങ ചിലവര് മോർക്കൂട്ട് നല്ല കട്ടിക്ക് വെക്കും സൈഡ് ഡിഷ് പോലെ ചിലവര് ഒഴിച്ചു കറി പോലെ നമ്മളിന്ന് മോർക്കൂട്ട് ഒഴിച്ചു കറിയാണ് അപ്പൊ ഒരു ഒന്നര പിടിയേ എടുത്തിട്ടുള്ളൂ നിങ്ങൾ ഏതെങ്കിലും കൂട്ടാൻ വെച്ചിട്ട് ഈ തക്കാളി മോർക്കൂട്ട് സൈഡിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്താണ് പറയുക തേങ്ങയുടെ അളവ് കൂട്ടിക്കോളും കേട്ടോ ഒരു കുഴപ്പമില്ല ഇപ്പോൾ ഞാൻ പച്ചത്തക്കാളിയിൽ കാണിച്ചു നിങ്ങൾക്ക് എന്തിലൊക്കെ ചെയ്യാം വെണ്ടയ്ക്കയിൽ ചെയ്യാം വഴുതിനിങ്ങയിൽ ചെയ്യാം അതേമാതിരി തന്നെ കയ്പ്പയ്ക്കയിൽ ചെയ്യാം ഉണ്ണിത്തണ്ടിൽ ചെയ്യാം വാഴപ്പിണ്ടിയിൽ ചെയ്യാം കായയിൽ ചെയ്യാം ചേനയിൽ ചെയ്യാം ഒക്കെ മോർക്കൂട്ടിൻ്റെ എല്ലാ മെത്തേഡും ഒരേപോലെ തന്നെ കഷ്ണം മാറുന്ന മാത്രം ഓക്കെ അപ്പൊ ഇത് എടുത്തിട്ടുണ്ട് രണ്ട് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട് ഇനി വേണ്ടത് രസത്തിന് ഉപയോഗിക്കുന്ന നല്ല ജീരകം ഒരു അര സ്പൂൺ ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം ഏകദേശം വെന്തൊടഞ്ഞിട്ടൊന്നുമില്ല ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട് നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഉണ്ട് കഷ്ണം അതുപോലെ തന്നെ കിടക്കുന്നുണ്ട് ഇനി നമ്മൾ അരപ്പ് ഇതിലേക്ക് ചേർക്കുക എന്നിട്ട് ഈ തേങ്ങയും ജീരകവും ഈ ജീരകത്തിൻ്റെ മണമൊക്കെ ലേശമൊന്ന് പോകണം എന്നിട്ട് നമുക്ക്
മോര് ഒഴിക്കുക. സിമ്പിളല്ലേ മോർക്കൂട്ട്. ഇനി വെള്ളാക്കരുത്, ബിക്കോസ് മോര് വരും. അതുകൊണ്ട് ഇനി വെള്ളാക്കരുത്. ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ആവട്ടെ. ചിലവർ എന്ത് ചെയ്യുന്നറിയോ, ഈ അരപ്പിനെ മോരിന് കൂടെ ചേർക്കും. പിന്നെന്തായി, ഈ എന്താ ജീരകത്തിൻ്റെ മണം പോണ വരയ്ക്കും അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പിരിയും. ഞാനെന്താ ചെയ്യുക, ഈ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ആ ജീരകത്തിൻ്റെ മണം പോണ വരയ്ക്കും ടെൻഷൻ ഇല്ലാണ്ട് അതിനെ തിളയ്ക്കാൻ വിടും. തിളയ്ക്കാൻ വിട്ട് കഴിയുന്ന സമയം കൊണ്ട് ഞാൻ മോര് കടഞ്ഞെടുക്കും. പിന്നെ പച്ച തക്കാളി ആയതുകൊണ്ട് വേണ്ട പുളിപ്പ് ഓൾറെഡി അതിലുണ്ടാവും. അപ്പം നിങ്ങളുടെ മോര് അധികം പുളിച്ചിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് വേറെ പച്ചക്കറികൾ എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലേശം എന്താണ് പുളിച്ച മോര് എടുക്കാൻ നോക്കി. ഇതൊക്കെ ഞങ്ങൾക്ക് ഇന്ന് രാത്രി എണ്ണട്ടോളും ചോറ്. അതെന്താണെന്ന് വെച്ചാൽ പിള്ളേർ ഉച്ചയ്ക്ക് ചോറ് വേണ്ട പറഞ്ഞിട്ട് വേറെ കഴിച്ചതുകൊണ്ട് ഇപ്പം രാത്രിയാണ് ചോറ്. മോർക്കൂട്ട് തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് പോട്ടെ. അപ്പോഴേക്കും ഞാൻ മോര് കലക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മോർക്കൂട്ടിന് ജീരകത്തിൻ്റെ മണമൊക്കെ പോയിട്ടുണ്ട്. നല്ലോണം മോരൊഴിച്ചു. ഒഴിച്ചു കറി ആയതുകൊണ്ട് ഞാൻ ഇത്ര ഇളകിയിട്ട് വെക്കണത്. നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മോരിൻ്റെ അളവും തേങ്ങയുടെ അളവും, മോരിൻ്റെ അളവ് കുറയ്ക്കുക, തേങ്ങയുടെ അളവ് കൂട്ടുക. ഒഴിച്ചു കൂട്ടാനാണെങ്കിൽ ദിസ് ഇസ് ദ കറക്റ്റ്, ഇങ്ങനെ വേണം ഒഴിച്ചു കൂട്ടാൻ. പിന്നെ മോർക്കൂട്ട്, മോർക്കൂട്ടിൻ്റെ എല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നും തന്നെ കഷ്ണം ഉടയാൻ പാടില്ല. അപ്പം യോജിച്ച് കഴിക്കുമ്പോഴാണ് മോർക്കൂട്ടിന് സ്വാദ് വരിക. ഓർമ്മിച്ചോളൂ കേട്ടോ, ഇനി അധികം ഇട്ട് കൊളാക്കരുത്. ഒന്ന് തൈര് ചൂടാവുക അല്ലെങ്കിൽ മോര് ചൂടാവുക മാത്രം മതി, ഓഫ് ചെയ്തു. ഇനി നമുക്ക് വറുത്തിടാം. വെളിച്ചെണ്ണ, കടുക്, ഒരു നുള്ള ഉലുവ, ഇനി ജീരകം ഇടരുത്, വറ്റൽ മുളക് ഒരു നാലഞ്ചെണ്ണം ഇട്ടോളിൻ, ഒരു പൊടി കരിവേപ്പില. ഓക്കെ, നമുക്കിനി വറുത്തിടാം. സൂപ്പറായിട്ടുള്ള പച്ച തക്കാളി മോർക്കൂട്ട് റെഡി ആയി കഴിഞ്ഞു. സൂപ്പർ റെസിപ്പി അല്ലേ. എന്തായാലും ചോറിൻ്റെ കൂടെ ഞാൻ വിളമ്പി കാണിച്ചു തരാം. എനിക്ക് അസൽ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്. അപ്പോൾ ഈ മോർക്കൂട്ടും ചോറും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും സൂപ്പർ ആയിരിക്കും. അപ്പോൾ കഴിക്കാൻ പോണതിന് മുമ്പ് മാത്രം വറുത്തിട്ടതിനെ ഇളക്കുക. അതിനു മുമ്പ് ഇളക്കണ്ട. അല്ല, നിങ്ങൾ ഉണ്ടാക്കി ഉടനെ തന്നെയാണ് കഴിക്കാൻ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഇളക്കിക്കോളൂ. എനിക്ക് ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സോ ഇപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെയാണ് ഈ മോർക്കൂട്ട് വിളമ്പുന്നത്. മോർക്കൂട്ട് പോലെയുള്ള കൂട്ടാനുകളൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വയറിനൊന്നും ഒരു കുഴപ്പം ഉണ്ടാക്കില്ല. നമ്മൾ എന്താ പറയുക, നമുക്ക് ആ വയറിന് കഴിക്കാൻ പറ്റുന്ന സമയത്ത്, നമ്മൾ കൊടുക്കാൻ പറ്റുന്ന സമയത്ത് ഏറ്റവും നല്ല ഡൈജസ്റ്റീവ് ജ്യൂസസോട് കൂടിയിട്ട് നമ്മുടെ വയറ് നമ്മളെ താങ്ക് യു എന്ന് പറയും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇതൊക്കെയാണ് പഴയ കാലത്തുള്ള വിഭവങ്ങൾ. ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുള്ള മെഴുക്ക് വരട്ടി, അതായത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ വറുത്ത കയ്പ്പയ്ക്ക, ഒരുപാട് പേര് ഇത് എവിടെ നിന്നാണ് ചോദിച്ചു, ദ സ്നാപ്സ് ഷോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ലതായിട്ടുണ്ട് കേട്ടോളൂ, കഴിക്കാം. അപ്പോൾ സൂപ്പർ സൂപ്പർ നമ്മുടെ പച്ച തക്കാളി മോർക്കൂട്ട് അടിപൊളി സൂപ്പറായിട്ടിതാ. മോർക്കൂട്ടിന് കഷ്ണം കഴിക്കണം, കടിക്കാൻ കിട്ടണം, ഉടഞ്ഞു പോവരുത്. നല്ല എരിവും നല്ല പുളിയും സൂപ്പറായിട്ട്, നല്ല ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി,
വെള്ളം വെളുത്തുള്ളി ഒക്കെ ഇട്ട് അമേസിംഗ് എന്തായാലും ഉണ്ടാക്കി നോക്കണേ ഞാൻ പറഞ്ഞു തന്നല്ലോ എന്തൊക്കെ പച്ചക്കറിയില നന്നായിരിക്കാന്ന് അപ്പോൾ ഉണ്ടാക്കുന്ന പ്രതീക്ഷിക്കുന്നു ഞാൻ കഴിക്കട്ടെ വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണാം till then take care and bye bye dum tarana tarana dum tarana tarana dum tarana tarana Vinny's Kitchen.